ഹലോ ഫ്രണ്ട്സ്, സോനാൽ സാജിത്ത് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു മിക്സർ ഗ്രൈൻഡറിൻ്റെ റിപ്പയറിംഗ് ആണ്. അപ്പോൾ ഈ ഒരു മിക്സിക്ക് കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ സ്പീഡ് കുറവാണ്. കാരണം ഈ ഒരു ഭാഗം ടൈറ്റായിട്ടാണ് ഇതിങ്ങനെ റൊട്ടേറ്റ് ആവുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇതിന് സ്പീഡ് കുറവാണ്. പിന്നെ ചില മിക്സികൾക്ക് ഈ ഒരു ഭാഗം ടൈറ്റൊന്നും ഉണ്ടാവില്ല, നല്ല ഫ്ലോ തന്നെ ഇത് റൊട്ടേറ്റ് ചെയ്യും, പക്ഷേ അതിന് സ്പീഡ് കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു രണ്ട് കംപ്ലൈൻറ്റിനും ഇതേ റിപ്പയറിംഗ് മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്ന അറിയാൻ വേണ്ടി എൻ്റെ വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ്. കൂടിയുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ റിപ്പയറിംഗ് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഓപ്പൺ ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഈ ഒരു സംഭവം റിമൂവ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതേപോലത്തെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇവിടെ നിന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ റിമൂവായി വരുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ സ്ക്രൂവെല്ലാം റിമൂവ് ചെയ്യാം. ഇതിൻ്റെ ബാക്ക് സൈഡിലായിരിക്കും ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളും ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സിക്ക് സ്പീഡ് കുറഞ്ഞാൽ നിങ്ങൾ മാറ്റേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കാർബണാണ്. അപ്പോൾ ഈ ഒരു കാർബൺ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഇതേപോലത്തെ കാർബൺ വാങ്ങണം. ഈ ഒരു കാർബൺ 25 രൂപ വില വന്നത്. ഇത് ഈ മിക്സിൻ്റെ പാർട്സിലും വിൽക്കുന്ന ഷോപ്പിലും അതേപോലെ തന്നെ ചില ഹാർഡ്വെയർ ഷോപ്പിലും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാർബൺ ഇവിടുന്ന് തഴഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഇതിൻ്റെ സ്പീഡ് കുറയുന്നത്. അപ്പോൾ ഈ ഒരു കാർബൺ മാറ്റാനായിട്ട് ഈ ഒരു സ്പ്രിങ് നമ്മളൊന്ന് പ്രസ് ചെയ്ത് പിടിക്കണം. ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു വയർ, ഈ ഒരു ബ്ലൂ വയർ നമ്മളൊന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് റിമൂവായി വരുന്നതായിരിക്കും. എന്നിട്ട് ഇത് വിട്ട് കഴിഞ്ഞാൽ ഈ സ്പ്രിങ് പുറത്തേക്ക് വരും. അപ്പോൾ ഈ ഒരു കാർബൺ തഴഞ്ഞതുകൊണ്ടാണ് ഇതിൻ്റെ സ്പീഡ് കുറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു കാർബൺ ഈ ഒരു ഷേപ്പിൽ തഴഞ്ഞതുകൊണ്ടാണ് ഇതിനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഒരു സ്റ്റെക്കായിട്ട് റൊട്ടേറ്റ് ആവുന്നത്. അതായത് നല്ല ടൈറ്റ് വരുന്നത് അതുകൊണ്ടാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതെന്തുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാം കറക്റ്റായിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ റിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് ഒരു നല്ല കാർബൺ ഉപയോഗിച്ചിട്ട് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ പുതിയത് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. വേറെ ഓപ്പൺ ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കാർബൺ തഴഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് സ്റ്റെക്ക് വരുന്നത് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി ഇത് ഇൻസേർട്ട് ചെയ്തിട്ട് ഞാൻ ഇത് മൊത്തത്തിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതിവിടെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആർമേച്ചർ, അതായത് ഈ ഒരു ആർമേച്ചർ ഇതുപോലെ താണു പോകുന്നതുകൊണ്ടാണ് ഇത് ടൈറ്റ് വരുന്നത്. കാരണം ഇത് റൊട്ടേറ്റ് ആകുമ്പോൾ താണു പോയതുകൊണ്ട് ഈ റൊട്ടേറ്റ് ആകുമ്പോൾ ഇതിന് ടച്ച് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ടൈറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കാരണം എന്ന് വെച്ചാൽ ഈ കാർബൺ കാരണമാണ് ഇത് താണു പോകുന്നത്. ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കാർബൺ, ഈ മേലത്തെ കാർബൺ ഈ ഒരു ഷേപ്പിൽ തഴഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു ആർമേച്ചർ ഇതേപോലെ താണു പോകുന്നു. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ്, ഈ ഒരു പൊസിഷനിലാണ് ഈ ഒരു ആർമേച്ചർ റൊട്ടേറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഈ കാർബൺ ഈ ഒരു ഷേപ്പിൽ തഴഞ്ഞുകൊണ്ട് തന്നെ ഇത് ഇതേപോലെ താണു പോകുന്നു. അതുകൊണ്ട് തന്നെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ സ്റ്റക്കാവുന്നു. അപ്പോൾ ഈ ഒരു കാർബൺ മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കാർബൺ മാറ്റാനായിട്ട് ഈ ഒരു ഇത് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഈ ഒരു വയർ ബാക്കോട്ടേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഇത് റിമൂവ് ചെയ്തെടുക്കാം നമുക്ക്. എന്നിട്ട് പുതിയൊരു കാർബൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊരു പുതിയൊരു കാർബണാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഈ ഒരു കീ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അടുത്ത ഓപ്പോസിറ്റ് സൈഡത്തെ കാർബൺ നമ്മൾ ചേഞ്ച് ചെയ്യണം. ഓക്കെ, അപ്പം പുതിയ കാർബൺ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് നോക്കിയാൽ കാണും ഇത് താവുന്നില്ല. ഈ ഒരു പൊസിഷനിൽ തന്നെ ഇത് നിൽക്കുന്നുണ്ട്. ഈ ഒരു പൊസിഷനിൽ തന്നെ ഇത് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്റ്റെക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു പൊസിഷനിൽ തന്നെയാണ് ഇത് റൊട്ടേറ്റ് ആവുന്നത്. ഈ ഒരു പൊസിഷനിൽ തന്നെ ഇത് റൊട്ടേറ്റ് ആവുന്നുണ്ട്. ഒരു ടൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു കാർബൺ ആ ഒരു ഷേപ്പിൽ താഴുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ താണു പോയിട്ട് ആ ഒരു സ്റ്റെക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ സ്പീഡ് കുറവാണെങ്കിലും അതേപോലെ ടൈറ്റ് വന്നിട്ടുണ്ടെങ്കിലും ആദ്യം തന്നെ നിങ്ങളൊന്ന് കാർബൺ ചെക്ക് ചെയ്ത് നോക്കുക. കാർബൺ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിനോ ഇതേപോലെ തഴഞ്ഞു പോയിനോ എന്നെല്ലാം നോക്കുക. അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ടെങ്കിൽ കാർബൺ ചേഞ്ച് ചെയ്യുക. അല്ലെങ്കിൽ ആർമേച്ചർ കംപ്ലൈൻ്റ് ആയിരിക്കും ഇതിന് വന്നിട്ടുണ്ടാവുക. അത് നിങ്ങൾ ഷോപ്പിൽ കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാം തിരിച്ച് റീഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം സ്മൂത്തായിനൊന്ന്. അതിനായിട്ട് നമുക്ക് ഈ ഒരു സംഭവം ഇട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇപ്പോൾ നല്ല രീതിയിൽ സ്മൂത്തായിട്ടുണ്ട്. പക്ഷെ എന്നാൽ ചെറിയൊരു ടൈറ്റ് ഉണ്ടാവും. അത് ആദ്യം തന്നെ വാങ്ങിച്ച കാർബൺ ആയതുകൊണ്ടാണ്. ഫ്രഷ് കാർബൺ ആകുമ്പോൾ കുറച്ചൊരു ടൈറ്റ് ഉണ്ടാവും, ചെറിയ രീതിയിൽ ടൈറ്റ്. പക്ഷേ സ്പീഡും കാര്യങ്ങളൊന്നും കുറവുണ്ടാവില്ല. ഓണാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ചെറിയൊരു സ്പീഡ് കുറവ് മാത്രമേ ഉണ്ടാവും, ചെറിയൊരു ടൈറ്റ് മാത്രമേ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വരുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ആയിട്ട് അതിൽ ഓൾ എന്ന് പറഞ്ഞ ബട്ടണും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പോൾ നമുക്കന്ന് ഇനി അടുത്ത വീഡിയോ കാണാം.